तन वतन मेरे आबाद रहे तू। वतन वतन मेरे आबाद रहे तू। वतन वतन मेरे आबाद रहे तू। मैं जहाँ रहूँ जहाँ मैं याद रहे तू। मैं जहाँ रहूँ जहाँ मैं याद रहे तू। ऐ वतन मेरे वतन। ऐ वतन मेरे वतन। तू ही मेरी मंजिल है पहचान तुझी से। तू ही मेरी मंजिल है पहचान तुझी से। पहुँचूँ मैं जहाँ भी मेरी बुनियाद रहे तू। पहुँचूँ मैं जहाँ भी मेरी बुनियाद रहे तू। मैं वतन वतन मेरे आबाद रहे तू। मैं जहाँ रहूँ जहाँ मैं याद रहे तू। मैं वतन Respected teachers, beloved parents, and my dear students, today we celebrate 75th Independence Day of our nation. We all are really proud to be an Indian. Long back, 1947, we got our independence from British. We know that. Now we are living in this independent India only because of great struggles of our freedom fighters. Dear all, we are the strength of our nation. So we study well and join hands together for our nation. Happy Independence Day. Independence Day. We got independence on 5th
I love my India. Jai Hind. Thank you. മാനി സെൽസിനെ വന്ദനം. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം എന്ന ഭാരതീയുടെ അവകാശം നേടിയെടുത്ത ദിനത്തിൻ്റെ ഓർമ്മക്കൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാന്മാർക്കും നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്നവർക്കും പ്രണാമം. പ്രിയ കൂട്ടുകാരെ, ദേശസ്നേഹവും ദേശാഭിമാനവും കാത്തു സൂക്ഷിക്കേണ്ടത് കുട്ടികളായ നമ്മുടെ കടമയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ. ജയ് ഹിന്ദ്. Good morning to all respected principal, teachers, parents and my friends. At first, let me wish you all a very happy Independence Day. Today we are celebrating 75th Independence Day. On 15th August 1947, we got independence from British rule. We should celebrate this day with a great spirit. We should remember our great leaders like Mahatma Gandhi, Subhash Chandra Bose, Bhagat Singh and others. A peaceful life that we are living today is just because of their sacrifice. Let's all work together to make our country the best country in the world. Thank you. Jai Hind, Jai Bharat. Morning, respected chief guest, principal, teachers, parents and my dear friends. First of all, I would like to wish you all a very happy Independence Day. Today, we have gathered here to celebrate 75th Independence Day. This is really a great national event. Independence Day holds a lot of significance in the lives of Indians, as on this day we got freedom after a long struggle of thousands of freedom fighters and great leaders like Mahatma Gandhi, Pandit Jawaharlal Nehru, Netaji Subhash Chandra Bose, Bhagat Singh, Chandrasekhar Azad, Lala Lajpat Rai, Ashfaqullah Khan, Bal Gangadhar Tilak, Vallabhbhai Patel, Ram Prasad Bismil, Sukhdev and many more. Mahatma Gandhi, the father of our nation, had no harmful weapons to fight against the British, but he used Ahimsa and Satyagraha as his powerful weapons to achieve the goal of freedom. They all sacrificed their lives to get independence from the British, who ruled the country for more than 200 years. Independence Day is celebrated with gaiety and fervor in all schools, offices, colleges and other places across the country. In the remembrance of all our forefathers who drove the nation out of long slavery, people hoist the flag and recite national anthem. Now it's our to continue the legacy of doing something great for our next generation, and we will make it. Jai Hind, Jai Bharat. Good evening to all, respected headmaster, teachers and all my dear friends. A very happy Independence Day to all my dear friends. On 15th August 1947, India got independence after a series of the moments in which the many freedom fighters sacrificed their lives. So this day the celebration of freedom from the British Empire that they ruled over the country around the British Empire under the 200 years. Hence, to commemorate our historic freedom from, we celebrate the passion and energy to all around the country. Independence Day is a national festival and it is a public holiday on this day. The flag hoisting ceremonies, parades by armed forces, etc. But the main celebration,
But the main celebration is held in the national capital in New Delhi at the Red Fort before the political and the social dignities of social dignities of the India. Also, the national anthem sung after the Prime Minister hoists the flag and the salute they given to the national flag, firing the 21 guns, and the flowers are showered into the helicopter. This done to pay the homage to the national superheroes, freedom fighters of our nation, celebrating the Independence Day. So this day, this day marks generations of our aware of the sacrifice once made to make this country a better place for live for us. So this day respect the freedom fighters and a very special occasion to all the citizens of the India. Thank you. Jai Hind, Jai Bharat. എല്ലാ വർഷവും ആഗസ്റ്റ് 15-ന് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. കാരണം 1947 ആഗസ്റ്റ് 14 അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ന്യൂഡൽഹിയിൽ വെച്ചുണ്ടായ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള ആളുകൾ ഉറങ്ങുകയാണെന്നിരിക്കെ ഇന്ത്യയിലെ ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ജീവനും സ്വാതന്ത്ര്യവും കരസ്ഥമാക്കാൻ തുടങ്ങി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറിയിരിക്കുകയാണ്. വൈവിധ്യത്തിൽ ഐക്യം പ്രഖ്യാപിച്ചതിന് നമ്മുടെ രാജ്യം ഒരു ഏറ്റവും പ്രശസ്തമായ രാജ്യമാണ്. മതേതരത്വത്തെ പരീക്ഷിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഇത് നേരിടുന്നു. എന്നിരുന്നാലും ഇന്ത്യൻ ജനത എല്ലായ്പ്പോഴും അവരുടെ ഐക്യത്തിന് ഉത്തരം നൽകാൻ തയ്യാറാകും. നമ്മുടെ പൂർവ്വപിതാക്കളുടെ പ്രയാസകരമായ പോരാട്ടങ്ങളിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം ആസ്വദിക്കാനും പുതിയ ആഗ്രഹം അനുസരിച്ച് ശുദ്ധവായു ശ്വസിക്കാനും കഴിയും. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് നമ്മുടെ പൂർവ്വപിതാക്കൾ അവരുടെ നിരന്തരമായ പോരാട്ടങ്ങളാൽ അസാധ്യമാണ്. അവരുടെ പ്രവർത്തികളെ ഒരിക്കലും മറക്കില്ല. ചരിത്രത്തിലൂടെ അവരെ എപ്പോഴും ഓർമ്മിക്കുക. എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും എല്ലാ പ്രവർത്തികളും ഒരു ദിവസം കൊണ്ട് നമുക്ക് ഓർമ്മിച്ചെടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും അവർക്ക് സന്തുഷ്ടമായ സല്യൂട്ട് നൽകാൻ കഴിയും. അവർ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിലും പ്രചോദനത്തിലും മുഴുകിയിരിക്കും. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ജീവൻ വില നൽകിയ മഹാനായ ഇന്ത്യൻ നേതാക്കളുടെ ത്യാഗങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും ഇന്ന് വളരെ പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ ഇന്ത്യക്കാരുടെ പങ്കാളിത്തവും സഹകരണവും കാരണം ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം സാധ്യമായിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, എന്റെ പ്രിയ കുട്ടികളെ, നമ്മുടെ മാതൃരാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യ ദിനം നാം ഇന്ന് ആഘോഷിക്കുകയാണല്ലോ. എല്ലാവർക്കും ഞാൻ സ്വാതന്ത്ര്യ ദിന മംഗളങ്ങൾ ആദ്യമേ തന്നെ ആശംസിക്കുന്നു. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രരായത്. ബാപ്പുജി എന്ന് നാം സ്നേഹത്തോടെ വിളിക്കുന്ന ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അക്രമരഹിത സമരങ്ങളിലൂടെയാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഗാന്ധിജിയോടൊപ്പം നേതാജി സുഭാഷ് ചന്ദ്ര ബോസും ബാലഗംഗാധര തിലകും മറ്റനേകം ദേശസ്നേഹികളും സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഭഗത് സിംഗും മംഗൾ പാണ്ഡെയും അടക്കം ഏറെ ധീര ദേശാഭിമാനികൾക്ക് സ്വന്തം ജീവൻ നൽകേണ്ടി വന്നു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്ത് ഗാന്ധിജിയും, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് ആഹ്വാനം ചെയ്ത് സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ഇന്ത്യൻ ജനതയെ ആവേശം കൊള്ളിച്ചു.
നിസ്സാരണ പ്രക്ഷോഭവും നിയമലംഘന സമരങ്ങളും ക്വിറ്റ് ഇന്ത്യ മുദ്രാവാക്യവുമെല്ലാം വെള്ളക്കാരെ തല്ലുന്നുമല്ല ബുദ്ധിമുട്ടിച്ചത്. ഇന്ത്യൻ ജനതയുടെ ഒറ്റക്കെട്ടായ സമരങ്ങൾക്ക് മുമ്പിൽ ഒടുവിൽ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ ഏറെ വേർപൊഴുക്കി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ സൽഫലങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. നമുക്ക് വേണ്ടി ഏറെ ത്യാഗങ്ങൾ അനുഭവിച്ച വീര ദേശാഭിമാനികളോട് നാം ഏറെ കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മാതൃരാജ്യത്തോട് നാം എന്നും സ്നേഹമുള്ളവരായിരിക്കാം. വിദ്യാർത്ഥികളായ നമ്മൾ നമ്മുടെ കടമകൾ ഭംഗിയായി നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കാം. സ്ഥിരോത്സാഹത്തോടെ പഠിച്ചും എല്ലാവരെയും സഹോദര്യത്തിലും സ്നേഹിച്ചും മികവുറ്റ ഭാരതത്തിനായി നമുക്ക് പ്രയത്നിക്കാം. അങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നങ്ങൾ നമുക്ക് സഫലമാക്കാം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാണ് അന്തരംഗം. കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചൂട് നമ്മുടെ ഞരമ്പുകളിൽ എന്ന മഹാകവി വള്ളത്തോളിന്റെ വരികൾ നമ്മെ ആവേശം കൊള്ളിക്കണം. അങ്ങനെ ഭാരതാമ്മയുടെ സ്നേഹപാചകങ്ങളായി നമുക്ക് മാറാം. കൊറോണ എന്ന മഹാമാരിയും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം ദുരന്തം വിതയ്ക്കുന്ന സമയത്താണ് നാം ഈ വർഷം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. ഈ തിരിച്ചടികളെല്ലാം നമുക്ക് ഒറ്റക്കെട്ടായി മറികടക്കാം. ഇനിയും സ്വപ്നങ്ങൾ നീയാം നല്ലൊരു പുരോഗതിക്ക് വേണ്ടി, ഇനിയും ത്യാഗങ്ങൾ ചെയ്യാം നല്ലൊരു ഭാവിക്ക് വേണ്ടി. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മാൻസസിന് വന്ദനം. ബഹുമാനപ്പെട്ട എച്ച് എം സിസ്റ്റർ, അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. അധിനിവേശത്തിൻ്റെ കാൽ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത വിഹായസിലേക്ക് പറന്നുയർന്ന ഒരു സുവർണ ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അമൃത നുകർന്ന ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15. ഓഗസ്റ്റ് 15 ഇന്ത്യക്കാരുടെ ഒരു പുനർജന്മദിനമാണ്. ഈ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും പ്രകടമാകുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ വിലയും അസ്വാതന്ത്ര്യത്തിൻ്റെ പീഡനങ്ങളും അറിഞ്ഞ ഭാരതം വരും തലമുറയിൽ കൊളുത്തുവെക്കുന്നു. ഭാരതന്ത്ര മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന ആശാന്റെ വാക്കുകളാണ് ഇത്. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവിതത്യാഗത്തിൻ്റെ ഫലമാണ് നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം എന്ന് നമുക്ക് മറക്കാതിരിക്കാം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും നേതാജി സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. 1947 നിന്നും 2021 എത്തിയപ്പോൾ ഇന്ത്യ ഏറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, പ്രതിരോധം, വിദ്യാഭ്യാസം എന്നിവയെല്ലാം ഇന്ത്യയാണ് ഉയരുന്നത്. ചന്ദ്രയാനും മംഗൾയാനും എല്ലാം ഇവയുടെ നേർക്കാഴ്ചകളാണ്. ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ മനുഷ്യർ തമ്മിൽ പരസ്പരം പടപെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീധന മരണങ്ങളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ 75-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയായി തുടക്കം കുറിച്ചൊരു ദിനം കൂടിയാണ് ഓഗസ്റ്റ് 15. ഭാരതം എൻ്റെ നാടാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ആയിരം വട്ടം പ്രതിജ്ഞ ചെയ്താലും നാം യഥാർത്ഥ ഇന്ത്യക്കാരാവില്ല. ദേശീയഗാനം പാടുമ്പോഴും ദേശീയ പതാക ഉയർത്തുമ്പോഴും വന്ദേമാതരത്തിൽ മുഴങ്ങുമ്പോഴും അവയെല്ലാം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന മന്ത്രധ്വനികളായി മാറണം. നമുക്ക് നല്ല മനുഷ്യരാകാം. കവി പറയും പോലെ, ആണ്ടിക്കൊരിക്കലോ രോഗസ്15 നുണയേണ്ട മധുരമോ ഭാരതം. അല്ല, അത് നമ്മുടെ രക്തവും വികാരവുമാണ്. അഴിമതിയും ഭിന്നതകളും കലഹവുമില്ലാത്ത ഇന്ത്യയാണ് എൻ്റെ സ്വപ്നം, നമ്മുടെ സ്വപ്നം. ഈ സ്വപ്നം സഫലമാവട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട്, എന്നാൽ ഈ വർഷവും കഴിഞ്ഞ വർഷത്തേതുപോലെ കോവിഡ് എന്ന മഹാമാരിയുടെ ഭയപ്പാട് കാരണം ആഘോഷങ്ങളെല്ലാം പരിമിതമാണ്. അതുകൊണ്ട് കൊറോണ എന്ന മഹാമാരിയിൽ നിന്ന് നമ്മളെ ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. മാനസാസിന് മണ്ടന സന്തോഷ ദിനമാണ്. ഇത് എന്താന്ന് അറിയാമോ? നമ്മുടെ രാജ്യം ദൈവമാണ്. എത്തോടെയോ മകൻ രാജ്യത്തിന് ബലമാണ്. മാനസാണ്
ഏറ്റവും ശാസ്ത്രീയ ശ്രമങ്ങൾ ചെയ്യാൻ मुख्य अतिथि आदरणीय शिक्षक और मेरे प्यारे देशवासियों, आज हमारा भारत के 75वें स्वतंत्रता दिवस को मनाने लेके यह एकत्रित हुई है। यह हमारा महत्वपूर्ण राष्ट्रीय पर्व है। जय हिंद। गुड मॉर्निंग टू ऑल रेस्पेक्टेड टीचर्स, पेरेंट्स एंड माय डियर फ्रेंड्स। विश यू ऑल ए वेरी हैप्पी इंडिपेंडेंस डे। On 15th August 1947, we got independence under British rule. We should remember our great leaders like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, and others. A peaceful life that we are living today is because of their sacrifices. Let's all work together to make our country the best country in the world. We must be proud to be an Indian. Thank you. Jai Hind. സദസ്സിന് വന്ദന. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യമായി നിങ്ങൾക്ക് എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഇന്ത്യക്കാരായ നാം ഓരോരുത്തർക്കും സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു സുദിനമാണിന്ന്. ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യം എന്ന ഭാരതീയാവകാശം നേടിയെടുത്ത ദിനത്തിന്റെ ഓർമ്മ പുതുക്കൽ. 75 സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ദേശസ്നേഹവും ദേശാഭിമാനവും കാത്തു സൂക്ഷിക്കേണ്ടത് കുട്ടികളായ നമ്മുടെ കടമയാണ്. ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപിക, മറ്റ് അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാരനും സന്തോഷവും അഭിമാനവും നിറയുന്ന ദിനം. പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കി വെച്ച് ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് 1947 ആഗസ്റ്റ് 15. ഈ വർഷം നമ്മൾ 75 സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ് തുടങ്ങി അനേകം ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഗാന്ധിജി ഇന്ത്യൻ ജനതയെ ആവേശം കൊള്ളിച്ചു. ഉപ്പുസത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി അഹിംസയിൽ അടിയുറച്ചു നിന്നായ സമരമാർഗത്തിലൂടെ 1947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തു. അടിച്ചമർത്തപ്പെട്ട രാജ്യത്തിൽ നിന്ന് ഇന്ന് ലോകത്തിലെ വൻ ശക്തികളിൽ ഒന്നായി ഇന്ത്യ വളർന്നു. നമ്മൾ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട പേര് പോലും അറിയാത്ത ധീരദേശാഭിമാനികളുടെ ചോരയുടെ വിയർപ്പിന്റെ പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്നത്തെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഐക്യവും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ രാഷ്ട്രം നിലനിർത്താൻ, സംരക്ഷിക്കാൻ, പുരോഗതിയിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ഭാരതീയരാകുന്നത്. ആയിരക്കണക്കിന് വരുന്ന ധീര രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ധീര ജവാന്മാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മാന്യ സദസ്സിന് വന്ദനം. ആ ത്യാഗോരമ നേട്ടത്തിൽ നിന്ന് 75 വയസ്സ് ഭാരതമാതാവിന് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ 74 വാർഷികം 1947 ആഗസ്റ്റ് 15 ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് ഇന്ത്യ മോചിതയായത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ത്യയെ വ്യാപാരത്തിന് എത്തിച്ചേർന്ന ബ്രിട്ടീഷുകാർ പിന്നീട് ഇന്ത്യയുടെ ആധിപത്യം പിടിച്ചെടുത്തു. ഭാരത മണ്ണിൽ ഇന്ത്യൻ ജനതയെ ക്രൂരമായി മർദ്ദിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കൊള്ള ലാഭം കൊയ്ത് ഇന്ത്യക്കാരെ ചൂഷണം ചെയ്തു. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ ജനത വിവിധ സമരങ്ങളിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യം തകർത്തു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, നിസ്കരണ പ്രസ്ഥാനം, ചൗരി ചാരാ സംഭവം തുടങ്ങി ഒട്ടനവധി സമരങ്ങളിലൂടെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഒട്ടേറെ ധീരദേശാഭിമാനികൾ ഈ സമരങ്ങളിൽ പങ്കെടുത്തു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സരോജിനി നായിഡു, ലാൽ ബഹദൂർ ശാസ്ത്രി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മുൻനിര പോരാളികളാണ്. ഇവർക്ക് പിന്നിൽ അണിനിരന്ന എത്രയോ പേർ സമരത്തിനിടയിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ, ക്രൂരമർദ്ദനം ഏറ്റവർ, ജയിൽ ശിക്ഷ അനുഭവിച്ചവർ. ഇവരുടെയെല്ലാം സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ് നാം ഇപ്പോൾ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. അവരുടെയെല്ലാം ജീവാർപ്പണത്തെയും ദേശസ്നേഹത്തെയും ഓർമ്മിക്കാനുള്ള ദിനമാണിന്ന്, അവരെ ആദരിക്കാനുള്ള ദിവസം. ഈ ത്യാഗങ്ങളെല്ലാം ഭാരത മാതാവിനോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിപ്പിക്കണം. അങ്ങനെ ഓരോ സ്വാതന്ത്ര്യ ദിനവും ഭാരത മാതാവിനോടുള്ള നമ്മുടെ സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള വേളകളാക്കണം. ഏവർക്കും അഭിമാനപൂരിതമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ ഏറുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. റെസ്പെക്റ്റഡ് പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ്, പാരന്റ്സ് ആൻഡ് ഓൾ മൈ ഡിയർ ഫ്രണ്ട്സ്, ഫസ്റ്റ് ഓഫ് ഓൾ ഐ വിഷ് യു എ വെരി ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ടുഡേ ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേ ഫോർ ഓൾ സിറ്റിസൻസ് ഓഫ് ഇന്ത്യ. ഇന്ത്യ ഈസ് സെലിബ്രേറ്റിംഗ് ഇറ്റ്സ് 75th ഇൻഡിപെൻഡൻസ് ഡേ ടുഡേ. എവറി ഇയർ വി സെലിബ്രേറ്റ് ഇൻഡിപെൻഡൻസ് ഡേ ഓൺ 15th August. We celebrate this day with a great spirit of patriotism. On this day, 15th August 1947, India became independent from British rule. Thousands of brave hearts sacrificed their lives for the freedom of India. We must remember our brave freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, Bhagat Singh and others on this day. Due to the sacrifice of these heroes, we are living happily in today's society. We are fortunate that we are born in independent country. Independence Day is a national festival and a public holiday. On this day, the Prime Minister of India hoists the national flag at Red Fort, Delhi and addresses the nation. The Indian Armed Force conducts parades on this day. Schools and colleges also conduct flag hoisting ceremonies and cultural programs on this day. We salute the Indian flag and national anthem is a song as a part of it. As a citizen of India, we must respect our nation and sincerely perform our duties to make our country beautiful. Friends, let's work together to make our country beautiful. Thank you. Jai Hind. Respected HM teachers and my dear friends, I am Hanna Maria Shiju. Today I am going to speak about Independence Day. At first, I would like to wish you all a happy Independence Day. Every year we celebrate Independence Day on 15th August. This year we celebrate 75th Independence Day. India was under British rule for over 200 years. On 15th August 1947, India got freedom from the British rule.
He got freedom with the help of many leaders like Mahatma Gandhi, Subhash Chandra Bose, Jawaharlal Nehru, Bhagat Singh and others. Sisita, we should remember those leaders and pray for them. On this day, our Prime Minister hoists the national flag at the Red Fort. In schools, national flag hoisted and children sing national anthem. Dear friends, let's work together to make our country the best country in the world. I love my country. I am proud to be an Indian. Yes, now our country is fighting with the coronavirus. Protect ourselves and others. Let's stand together to avoid the spread of COVID-19. Thank you. Stay home, stay safe. Jai Hind. വന സംസന മണ്ഡല സന്തോഷ ദീപമാണ്. അത് എന്താണ് അറിയാമോ? നമ്മുടെ നാട് സന്തോഷ ദീപമാണ്. എത്ര മണ്ഡലത്തിന്റെ മേലെ 4 വംശമുണ്ട്. ഇത്തവണ ശാഗുഷിന്റെ മേൽ സമ്മാനിച്ചാങ്ക ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ പേര് ദിറംജിമോൻ. ഇന്ന് ആഗസ്റ്റ് 15 ഈ വർഷം 75th സ്വാതന്ത്ര്യദിനമാണ് നാം ആഘോഷിക്കുന്നത്. ഓരോ ഭാരതീയനും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനം. ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സമരത്തിന് നേതൃത്വം നൽകിയത് മഹാത്മാഗാന്ധിയായിരുന്നു. ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് എന്നീ അനേകം ധീരപോരാളികളുടെ പോരാട്ടത്തിനൊടുവിൽ 1947 ആഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. രാജ്യത്തിന് വേണ്ടി ജീവിതം ലഭിച്ച് ധീര നേതാക്കൾക്ക് ആദരം അർപ്പിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ഈ മഹത്തായത്തിൽ നമ്മൾ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുകയും ദേശീയ ഗാനം ആലപിക്കുകയും ചെയ്യുന്നു. സ്വാതന്ത്ര്യശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ തലസ്ഥാനമായ ന്യൂഡൽഹി ചെങ്കോട്ടയിൽ അദ്ദേഹം ആദ്യമായി ത്രിവർണ പതാക ഉയർത്തി. നമ്മുടെ ഇന്ത്യയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാകുന്നു. ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങണം. സ്വാതന്ത്ര്യദിനം കാത്തുസൂക്ഷിക്കുന്ന കുട്ടികളായ നാം ഓരോരുത്തരുടെയും കടമയാണ്. ഭാരതം നിലനിൽക്കുമ്പോൾ തുടിക്കെട്ട് ഓരോ ഭാരതീയന്റെയും നെഞ്ചകം. എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ജയ് ഹിന്ദ്. ഗുഡ് മോർണിംഗ് ടു ഓൾ റെസ്പെക്ടഡ് പ്രിൻസിപ്പാൾ, ടീച്ചേഴ്സ്, പേരൻസ് ആൻഡ് മൈ ഡിയർ ഫ്രണ്ട്സ്. ഐ ആം ഏജൻ സുരേഷ്. ഐ ആം ഇൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ്. At first, let me wish you all Happy Independence Day. Today, 15 August, we all gather here to celebrate Independence Day of our nation. We got independence on 15 August 1947 from British. We should celebrate this day with a great spirit. We should remember our great leaders like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose and others. A peaceful life that we are living today is because of their sacrifice. After independence, we got our fundamental rights. Our freedom is priceless. Our brave soldiers fight continuously on borders to protect our country. It is our pledge today to do best and make our country the best country of the world. Jai Hind, Jai Bharat. Thank you to all. Good morning to all. Respected headmistress, teachers, and my dear friends. First of all, let me wish you a very happy Independence Day. We are celebrating our 75th Independence Day. This day reminds us of India's freedom from British rule. Till 1947, India was under the control of British. British ruled our country for many years. They treated Indians as slaves and punished them. They took our money and all our valuable things. Our freedom fighters struggled for imprisoned and many sacrificed their lives for independence. Mahatma Gandhi was the greatest freedom fighter of India ever born. He started important movements like non-cooperation, satyagraha and quit India. On 15th August 1947, the British left India and our country became free. Let's remember the great sacrifice of the freedom fighters. We have to love our motherland just as we love our mother.
In conclusion, let me say that Independence Day reminds us of our duties as Indians. Let us salute the nation on Independence Day. Thank you. Jai Hind. നമ്മൾ സസ്യം വന്ദനം. ഇന്ന് നമുക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിനം ആണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സന്തോഷത്തിന്റെ ദിനമാണ്. എഴുത്തന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സന്തോഷത്തിന്റെ എല്ലാ മംഗളും നേരുന്നു. ജയ് ഹിന്ദ്.